ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻ മലയാളം എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനങ്ങളിലെ ക്ലച്ചിനെ കുറിച്ചാണ്. ഒരു വോൾക്സ്വാഗൺ പോളോ ക്ലച്ച് കംപ്ലൈൻ്റ് ആയിട്ട് വലിവ് കുറഞ്ഞു വന്നു. അപ്പോൾ ക്ലച്ച് അഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ആ ക്ലച്ച് നല്ല രീതിയിൽ ഹീറ്റായി, ക്ലച്ച് ഡിസ്ക് ഹീറ്റായതിൻ്റെ സംഭവമാണ് ആ ഫ്ലൈ വീലിൽ, എൻജിൻ്റെ ഫ്ലൈ വീലിൽ കാണുന്നത്. ആ ഹീറ്റ് ആയതുകൊണ്ടാണ് അത്രയും ഹാർഡായിട്ടുള്ള മെറ്റൽ, ആ ഹീറ്റ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ക്ലച്ച് വണ്ടിയുടെ വാഹനത്തിൻ്റെ വലുവ് കുറഞ്ഞതിന് ശേഷവും അതുപോലെ തന്നെ വാഹനങ്ങളിൽ ക്ലച്ചിൽ കാല് വെച്ച് ഓടിച്ചാൽ ഉണ്ടാകുന്നൊരവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഓടിയിരുന്നെങ്കിൽ ഈ ഫ്ലൈ വീലും കൂടെ മാറിക്കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നാണ്. അപ്പോൾ നല്ല രീതിയിൽ ക്ലച്ച് ഡിസ്ക് ഹീറ്റ് ആയതിൻ്റെ ആ പാടാണ് അത്, ആ ഹീറ്റ് ചെന്നതിൻ്റെ ആ ഒരു സംഭവമാണ് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ക്ലച്ച് ഇങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്, വളരെ റഷായിട്ട് ഉപയോഗിക്കുകയാണോ അല്ലെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ കൂടുതൽ ആയതിന് ശേഷം പിന്നീട് കംപ്ലൈൻറ്റ് വന്ന് ക്ലച്ചിന് വലിവ് കുറഞ്ഞതിന് ശേഷം പിന്നെ ഓടിച്ചാൽ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഡിസ്കൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ റിവേറ്റ് വരത്തക്ക രീതിയിൽ ഓടി എന്നുള്ളതാണ്. അപ്പോൾ ക്ലച്ചിനെ സംബന്ധിച്ച് വലിവ് കുറയുന്ന ഒരു അവസ്ഥയിൽ ഗ്യാരേജിലോ അല്ലെങ്കിൽ ഷോറൂമിലോ ഒക്കെ കാണിച്ചിട്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ ക്ലച്ച് റീപ്ലേസ് ചെയ്യുക, അതിനുള്ള കാര്യങ്ങൾ നോക്കണം. ഇത് റിലീസ് വെയറിംഗ് ആണ്, ക്ലച്ചിനെ തെള്ളി കൊടുക്കുന്ന സംഭവമാണ് ഗിയർ ബോക്സിൽ വരുന്നത്. അതിൽ ക്ലച്ച് ഡിസ്ക് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ റിവേറ്റ് ഇനി അവിടെ ഒരു വെട്ടുപോലെ വരുന്നതാണ്. അതെല്ലാം ഈ ഭാഗത്തെല്ലാം തേഞ്ഞ് പോയിരിക്കുകയാണ്. ആ റിവേറ്റ് കണ്ട് ഈ ഭാഗത്ത് ഇനി കാണാൻ സാധിക്കും, വൺ സൈഡിൽ കാണാൻ സാധിക്കും റിവേറ്റ്. അപ്പുറത്തെ സൈഡ് നമുക്ക് പരിശോധിച്ച് നോക്കാം. അപ്പുറത്തെ സൈഡ് പരിശോധിച്ച് നോക്കുമ്പോൾ കണ്ടോ ആ റിവേറ്റ് പിടിച്ചു, കണ്ടോ ഈ കാണുന്ന ആ മേളിൽ നിൽക്കുന്ന റിവേറ്റ് അത് പിടിച്ചു. അപ്പോൾ ഇത്രമാത്രം ക്ലച്ച് ഓടിച്ച് ഈ കംപ്ലൈൻ്റ് ആക്കുന്നതിന് ഉപരി ക്ലച്ചിന് കംപ്ലൈൻ്റ് ആവുന്ന ആ ടൈമിൽ തന്നെ ക്ലച്ച് മാറ്റാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പിന്നെ ഇതാണ് പ്രഷർ പ്ലേറ്റ്. ഈ പ്രഷർ പ്ലേറ്റിൻ്റെയും ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ ഡിസ്ക് കിടക്കുന്നത്. ആ പ്രഷർ പ്ലേറ്റ് നല്ല രീതിയിൽ ഹീറ്റായി. ക്ലച്ച് ഡിസ്ക് പൂർണ്ണമായും പോകുന്ന ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ ക്ലച്ച് സ്ലിപ്പാവുന്ന ഒരവസ്ഥയിൽ ഫ്ലൈ വീലിൽ മാത്രമല്ല അതിൻ്റെ ഹീറ്റ് വന്നിട്ട് ഇതുപോലെ കാണാൻ സാധിക്കുന്നത്, പ്രഷർ പ്ലേറ്റിലും അത് കാണിക്കും. നമ്മൾ മാറുമ്പോൾ പൂർണ്ണമായിട്ടും ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും അസംബ്ലി ആയിട്ടാണ് മാറുന്നത്. ക്ലച്ച് ഡിസ്ക് മാത്രമായിട്ട് ഒരു കാരണവശാലും മാറത്തില്ല, രണ്ടും കൂടിയേ മാറത്തുള്ളൂ. അതുപോലെ തന്നെ ഈ റിലീസ് ബെയറിങ്, ക്ലച്ച് പ്രഷർ പ്ലേറ്റിനെ തള്ളിക്കൊടുക്കുന്നത് റിലീസ് ബെയറിങ് ആണ്. തള്ളിക്കൊടുക്കാൻ സഹായിക്കുന്നത് ഹൈഡ്രോളിക് ഉപയോഗിച്ചാണ്. അപ്പോൾ അതിൻ്റെ സിലിണ്ടർ കൂടി മാറണം. അപ്പോൾ ക്ലച്ച് റിലീസ് ബെയറിങ് കൂടി മാറിക്കൊടുത്ത് പൂർണ്ണമായിട്ട് ക്ലച്ച് റിലീസ് ബെയറിങ്, ക്ലച്ച് അസംബ്ലി, പ്രഷർ പ്ലേറ്റ്, ക്ലച്ച് ഡിസ്ക്, അതുപോലെ തന്നെ ക്ലച്ച് സിലിണ്ടർ, റിലീസ് ബെയറിങ് പോയതാണ്. ഇത് കറക്കുമ്പോൾ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മൊത്തത്തിൽ പൂർണ്ണമായിട്ടും ഇതെല്ലാം കൂടി മാറുകയാണ് ചെയ്യേണ്ടത്. ക്ലച്ച് ഡിസ്ക് നമുക്ക് ഒന്നുകൂടെ ആ ഫ്ലൈ വീലിൽ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ക്ലച്ച് കിടക്കുന്നത്, ഫ്ലൈ വീലിൽ കിടക്കുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം പ്രഷർ പ്ലേറ്റ് ഫ്രണ്ടിൽ സെറ്റ് ചെയ്യും. അപ്പം പ്രഷർ പ്ലേറ്റിൻ്റെയും ഫ്ലൈ വീലിൻ്റെ ഇടയ്ക്കായിട്ടാണ് ക്ലച്ച് ഡിസ്ക് കിടക്കുന്നത്. അപ്പോൾ നമുക്കത് സെറ്റിങ്ങിലോട്ട് കിടക്കാം. സെറ്റ് ചെയ്ത വീഡിയോയും കൂടെ നമുക്ക് ചെയ്യാം. പുതിയ ക്ലച്ചാണ്, നമ്മൾ പഴയ ക്ലച്ച് നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ പുതിയ ക്ലച്ചിൻ്റെ ഡിസ്കുമായിട്ടുള്ളൊരു താരതമ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ റിവേറ്റ് നിൽക്കുന്നതും അതുപോലെ തന്നെ ആ ക്ലച്ചിൻ്റെ ആ വെട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആ ഇടയ്ക്കിടയ്ക്കുള്ള ആ വര പോലുള്ള. അപ്പോൾ നല്ലൊരു ഇത്രയും ഭാഗം കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ക്ലച്ച് സെറ്റ് ചെയ്ത് വെച്ചു. ക്ലച്ച് അസംബ്ലി ഫുള്ളായിട്ട് മാറിയാണ് നമ്മൾ സെറ്റ് ചെയ്തത്.